റിയൽ ടെസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാനിപ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് KDNA കുവൈത്ത്, അതായത് കോഴിക്കോട് ഡിസ്ട്രിക്ട് NRI അസോസിയേഷൻ, അതാണ് അതിന്റെ ഫുൾ ഫോം KDNA കുവൈത്ത്. അവർ എല്ലാ വർഷവും കുവൈത്ത് നാഷണൽ ഡേ അനുബന്ധിച്ച് നടത്തി വരുന്ന മലബാർ മഹോത്സവം എന്ന പ്രോഗ്രാം ഇപ്രാവശ്യം അത്യുഗ്രമായിട്ട് അവർ നടത്തുകയാണ്. മലബാർ മഹോത്സവം 2020. അപ്പൊ അതിന് മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് രഞ്ജിത്ത്, അതായത് സംവിധായകനും അഭിനേതാവുമായ രഞ്ജിത്ത് ആണ് വരുന്നത്. അതുമാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഒത്തിരി കലാപരിപാടികളും ഈ സംഘാടകര് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊന്നുമല്ല ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കോഴിക്കോടിന്റെ തനി രുചി. അതായത് ഇവിടെ ഈ മലബാർ മഹോത്സവം 2020 നടക്കുന്ന സ്ഥലത്ത് ഇവർ ഒത്തിരി ഫുഡ് കോർട്ടുകൾ, അതായത് ഫുഡ് സ്റ്റാളുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് കോഴിക്കോടിന്റെ തനി രുചി എന്താണെന്നുള്ളത് നമുക്ക് രുചിച്ചറിയാൻ കഴിയും. അപ്പോ ആ ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതിനൊക്കെ മുന്നേ നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എന്താന്നുള്ളതൊക്കെ നമുക്ക് നേരിൽ കണ്ടറിയാം. ഓക്കെ, ഞങ്ങള് ഇത് അരിയുണ്ട, ഇത് ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ അരിയുണ്ട. ചട്ടിപ്പത്തിരി ലെയറായിട്ട് വരുന്ന സംഭവം, ഇത് ഉന്നക്കായ ഉന്നക്കായ പഴമൊക്കെ മിക്സ് ആയിട്ട് വരുന്ന അവസ്ഥ, അതിന്റെ ഉള്ളില് കോക്കനട്ടിന്റെ ഫുള്ളിങ്, ഇത് ചെമ്മീന് സ്റ്റീം ചെയ്തെടുക്കുന്നത്, അരി വെച്ചിട്ട് അരി അരിച്ചിട്ട് ചെമ്മീൻ ഇഡ്ഡലിയൊക്കെ. ഇത് തരിയുണ്ട, ഉണ്ണിയപ്പം, കിളിക്കൂട് കട്ട്ലേറ്റ്, കിളിക്കൂട് കേരറ്റ് ഹൽവ, ഇതാണ് സാധനം അല്ലേ, മുട്ടമാല. ഇതിന്റെ സൈഡിൽ വെച്ചിട്ടുള്ള എന്താ ഇതെന്തോ നമുക്ക് കിളിക്കൂട് നമുക്കിതൊന്ന് ട്രൈ ചെയ്യാം. കിളിക്കൂട് ശരിക്കും കിളിക്കൂട് പോലെ തന്നെ അടിപൊളി. ഇത് കണ്ടോ ഭയങ്കര സോഫ്റ്റ് ആണ്. ഇത് നമ്മുടെ ഇതിന്റെ മുകളില് ഏകദേശം കട്ട്ലേറ്റ് പോലെ തന്നെ ഇരിക്കുന്നു, നല്ല ടേസ്റ്റ് ആണ്, സൂപ്പർ. സൂപ്പർ, നമ്മുടെ കേവയിലെ ആ ഉണ്ടാക്കിയതല്ലേ, അപ്പൊ അടിപൊളി അടിപൊളി കിളിക്കൂട്. ഇനി ഒത്തിരി വിഭവങ്ങളുണ്ട്, പക്ഷെ ഇവിടെ തിരക്കാം, നമുക്ക് ട്രൈ ചെയ്യാം. ചെമ്മീൻ പത്തിരി ഒന്നെടുക്കുന്നുണ്ട്. തണുപ്പായോണ്ട്
ചെമ്മീൻ ചെമ്മീൻ പത്തി ഒന്ന് കഴിച്ചു നോക്കാം. ഇത് അടിപൊളിയാ ഒരു സംഭവം കേട്ടോ. കണ്ടോ കണ്ടോ നല്ല സോഫ്റ്റ് ആണ്. ഇതിനകത്ത് ചെമ്മീനും ചെമ്മീനും ഇതൊക്കെ വെച്ചിട്ട് മസാല. ഇതല്ല കാരറ്റ് അൽവ. സൂപ്പർ കാരറ്റ് അൽവ ഒരു രക്ഷയില്ല കാടിപൊളി. നമ്മളിത്താ കാരറ്റ് അൽവ കലങ്ങി ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല. എന്നാലും വിടില്ല കാരറ്റ് അൽവ സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ കടയിലാണെങ്കിലും കൂടെ ഇത്രയും ക്വാളിറ്റി സാധനങ്ങൾ ചേർക്കില്ലല്ലോ. അപ്പൊ അതിന്റെ ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ട്. അതിന് കളറും വ്യത്യാസം റെഡ് കളർ. ഇതാ ചെറിയ ക്യാരറ്റ് ആണല്ലേ. ഉന്നക്കായ ഉന്നക്കായ ഉന്നക്കായക്കകത്ത് തേങ്ങയും പഴം കൂടി മിക്സ് ചെയ്ത് നല്ല സൂപ്പർ ടേസ്റ്റ് ഒരു രക്ഷയില്ല. ഓക്കെ തീർന്നിട്ടില്ല. അടുത്തത് കമൃത്ത സ്പെഷ്യൽ ഉണ്ടല്ലോ. അതിൻ്റെ ആ ലെയർ ആയിട്ട് അതിനകത്ത് ഇരിക്കുന്ന അതിനകത്ത് കാഷ്യൂനട്ട് ഉണ്ട്, മുന്തിരി കാണുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് അതിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല. കാണുമ്പോൾ തന്നെ വായ വെള്ളം വരിക. അപ്പം അതും കൂടി ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. ഓക്കെ അടിപൊളി. എന്താ പറയാം, ആ മധുരം മുട്ടയുടെ ആ ടേസ്റ്റും എൻ്റെ മുകൾ ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയാണില്ല ലെയർ ലെയറായിട്ട് അതിനകത്ത് എന്തൊക്കെയോ സംഭവങ്ങൾ കഴിയുന്നുണ്ട്. അപാര ടേസ്റ്റ്, നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റാണ് സംഭവം. സോഫ്റ്റായിട്ട് മധുരം പ്രത്യേക ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഒരു രക്ഷയില്ല അടിപൊളി. ഒരു രക്ഷയില്ല കേട്ടോ. കമറസ് കിച്ചൻ പൊളിച്ചു. അപ്പോൾ നമ്മൾ ഒരു മൂന്നാല് ഐറ്റം ട്രൈ ചെയ്തു. അപ്പാര ടേസ്റ്റ്, അതായത് ഞാൻ ഇന്നേവരെ കഴിക്കാത്ത സാധനമായിരുന്നു. ഉന്നക്കായ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും കൂടിയും ഇത്ര ടേസ്റ്റുള്ള ഉന്നക്കായ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കും സത്യം പറയണം. പിന്നെ അതുപോലെ ക്ലിക്കൂട് ഒരു രക്ഷയില്ല. പിന്നെ കട്ട്ലേറ്റ് ഒക്കെ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് മുന്നേ കഴിക്കുന്ന സംഭവമായിരുന്ന ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ക്യാരറ്റ് അൽവ അപാര ഒരു രക്ഷയില്ല. അത് അപ്പം അതാണ് കമറസ് കിച്ചൻ. അപ്പം കമറസ് കിച്ചൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ താഴെ കമറസ് കിച്ചൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും അതിനകത്ത് പോയി വീഡിയോകൾ കാണാം. അതിനകത്ത് ഒത്തിരി വിഭവങ്ങൾ പുള്ളിക്കാരി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോകൾ എല്ലാവരും കാണുക, പുള്ളിക്കാരി സപ്പോർട്ട് ചെയ്യാം. അടുത്ത് നമ്മൾ ഇവിടെ ഒരു സാലഡ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്.
കോമ്പറ്റീഷൻ കഴിഞ്ഞു. 8 പേരങ്ങാണ്ടാണ് അതിൽ പങ്കെടുത്തത്. അപ്പോൾ എല്ലാ സാലഡും ഞാൻ ടെസ്റ്റ് ചെയ്തു, എല്ലാം ഒന്നിനൊന്നും വെച്ചായിരുന്നു. ഇനി വിധികർത്താക്കൾ തീരുമാനിക്കും ഇപ്പോൾ ഏതിന് കൊടുക്കണം ഫസ്റ്റ് സെക്കൻഡ് പ്രൈസുകൾ എന്നുള്ളതൊക്കെ. നമ്മൾ എവിടെ ചെന്നാലും ഭക്ഷണം കഴിക്കുക, അത് ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ, അത് ഞാൻ ചെയ്തു. ഇനി ഒന്നുകൂടെ പരീക്ഷിക്കാണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കോടിൻ്റെ സ്പെഷ്യൽ ഐശ്വരതി, അതും കൂടി നോക്കിയിട്ട് നമുക്ക് വരാം. പൈനാപ്പിൾ ഉപ്പിലിട്ടത്,
ക്യാരറ്റ് ഉപ്പിലിട്ടത്. ഇതെന്ത് സാധനോ? മാങ്ങ അല്ല, മാങ്ങ അല്ല, എന്തോ ഒരു പേര്. അതുകൊണ്ട് അമ്പഴങ്ങ തോന്നുന്നുണ്ട്, നമ്മുടെ നാട്ടില് അമ്പഴങ്ങ എന്ന് പറയുന്ന സാധനം തോന്നുന്നുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ, അത് ഐസ് ഒന്ന് കാണിക്കണേ, ഒന്ന് കാണിക്കണേ. ഐസരതി ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന നമുക്ക് കാണാം. എന്തോ ഇത് നന്നായി സർ, നന്നായി സർവത്ത് നന്നായി സർവത്ത് മാങ്ങ ഉപ്പില് ചെറുതാക്കി മുറിച്ച് ഉപ്പിലിട്ടത്. ബീറ്റ്റൂട്ട്, ബീറ്റ്റൂട്ട് കലർക്കും കളറ്. എന്തോ പൊട്ടുകടല, ടൂട്ടി ഫ്രൂട്ടി വേണോ? എല്ലാവരും കഴിക്കുമല്ലേ, കേൾക്കട്ടെ. ടൂട്ടി ഫ്രൂട്ടി എല്ലാവർക്കും പറ്റില്ല, ചില കുഴപ്പമില്ല. ടൂട്ടി ഫ്രൂട്ടി കോഴിക്കോട് ബീച്ച്. ഇത് മെയിൻലി ഇത് കോഴിക്കോട് സ്പെഷ്യലാണ് ഈ ഐസ്. ആദ്യം നമ്മളിതിനെങ്ങനെ നന്നായിട്ട് ഇളക്കണം, നന്നായിട്ട് ഇളക്കണം. അതായത് ആ നന്നാരി സർവത്തും അതിൻ്റെ ആ മാങ്ങയുടെ ഉപ്പിലിട്ട മാങ്ങയുടെയും ഉപ്പിലിട്ട ബീറ്റ്റൂട്ടും പിന്നെന്തായിരുന്നു ടൂട്ടി ഫ്രൂട്ടി ഐസ് ഇതെല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് ഇളകണം. ഇളകി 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 എന്നിട്ട് കുറച്ച് ഇങ്ങനെ എടുക്കുക. അടിപൊളി എരിവും മധുരവും ഉപ്പും പൊടിയും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ മിക്സായിട്ട് എന്താ പറയാ, ഒരു രക്ഷ. സ്പൂണൊന്നും വേണ്ട, ഇത് നമുക്ക് ഇങ്ങനെ കൂടി കോഴിക്കോടൻ വിഭവങ്ങളും. ഹലോ ഗൈസ്, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കോഴിക്കോടൻ വിഭവങ്ങളും ഐശ്വര്യത്തിയും മറ്റു പലഹാരങ്ങളും ഒക്കെ? നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ, നല്ല അപാര ടേസ്റ്റ് ആയിരുന്നു ഓരോ വിഭവങ്ങളും. സ്പെഷ്യലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഐശ്വര്യതി. ഉഫ്,
ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നിങ്ങൾക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ സൈനിങ് ഓഫ് നജീബ് വാക്കേൽ. താങ്ക് യു.